സ്നോ സ്റ്റോമിലാണ്. ഇവിടെ മൊത്തവും മഞ്ഞാണ്. ഇവിടെ കുറേ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് എല്ലാ ആക്ടിവിറ്റീസിലും കയറാം. അതിരപ്പള്ളി പോകുന്ന വഴിയാണ് ഈ സ്നോ സ്റ്റോം. ഇവിടുത്തെ എൻട്രി ഫീസാണ് ഇപ്പോൾ ഇവിടെ കാണിക്കണത്. ഞങ്ങൾ അതിരപ്പള്ളി പോയിക്കൊണ്ടിരിക്കുമ്പോൾ നല്ല മഴക്കാർ വന്ന്, അപ്പം ഞങ്ങൾ നേരെ പ്ലാൻ മാറ്റി സ്നോ സ്റ്റോമിലേക്ക് ആക്കി. വീക്ക് ഡേ ആയതുകൊണ്ട് ഇവിടെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ കയറാൻ തീരുമാനിച്ചത്. ഒരു കാര്യം, നിങ്ങൾ ഇവിടെ സോക്സ് വേണം. ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോവുക, അല്ലെങ്കിൽ ഇവിടെ ഒരു കടയുണ്ട്, അവിടെ നിന്ന് മേടിക്കാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ് നമുക്ക് സ്നോ സ്റ്റോമിൽ കയറാം. എൻ്റെ സോക്സ് കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഇത് ടെമ്പറേച്ചർ -10 ഡിഗ്രിയാണ്. അതുകൊണ്ട് നമ്മൾ ബൂട്ട്സും ഗ്ലൗസും പിന്നെ കോട്ടും ഇട്ടിട്ടാണ് നമ്മൾ സ്നോ സ്റ്റോമിൽ കയറുന്നത്. അതൊക്കെ ഇവിടെ നിന്ന് തരും. നമ്മൾ സോക്സ് വീട്ടിൽ നിന്ന് കൊണ്ടുവരാം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് മേടിക്കാം. എൻ്റെ ഗ്ലൗസും കോട്ടും എല്ലാ സാധനങ്ങളും വന്നിട്ടുണ്ട്. എനിക്ക് ഗ്ലൗസ് ഇടാൻ നോക്കിയിട്ട് പറ്റിയില്ല. അതുകൊണ്ട് എൻ്റെ അച്ഛനാണ് ഹെൽപ്പ് ചെയ്തത്. ഫ്രണ്ട്സ്, ഇത്രയും ചെറിയ കയ്യിൽ ഇത്രയും വലിയ പ്ലാസ്റ്റിക് ഗ്ലൗസ് കിട്ടിയത് കണ്ട ഫ്രണ്ട്സ്. ഇവിടുത്തെ ഒരു ആൻറ്റി എൻ്റെ ബൂട്ടിൻ്റെ ബെൽറ്റ് ഇടാൻ ഹെൽപ്പ് ചെയ്തു. അതിനിടയിൽ എൻ്റെ അനിയൻ വാശി പിടിച്ച്, അവനാണെങ്കിൽ ഇതൊന്നും ഇടാൻ സമ്മതിക്കണില്ല. അപ്പോഴേക്കും അമ്മ ബൂട്ടും എല്ലാം ഇട്ടിട്ട് റെഡിയായി. അച്ഛനാണെങ്കിൽ വീഡിയോ എടുക്കണോണ്ട്, ഫുൾ ടൈം വീഡിയോ എടുക്കണോണ്ട് അച്ഛന് റെഡിയാവാൻ പറ്റിയിട്ടില്ല. ഫ്രണ്ട്സ്, ഞാൻ ഗ്ലൗസും ബൂട്ട്സും എല്ലാം ഇട്ട് റെഡി ആയിട്ടുണ്ട്. എന്നെ റെഡിയാക്കി കഴിഞ്ഞിട്ട് ആൻറ്റി അവനെ റെഡിയാക്കാൻ തുടങ്ങി. അവൻ്റെ വാശി അപ്പോഴേക്കും മാറി ഫ്രണ്ട്സ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ രണ്ടുപേരും റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് സ്നോ സ്റ്റോമിലേക്ക് പോവാം. അവൻ ഈ ഉടുപ്പൊക്കെ ഇട്ടിട്ട് നടക്കണം നോക്കിക്കേ ഫ്രണ്ട്സ്. പെങ്കിന് പോലെയില്ലേ കണ്ടിട്ട്. ഇനി ഞങ്ങളൊരു റൂമിലേക്കാണ് പോണത്. ആ റൂമിൽ നിന്ന് ഞങ്ങൾക്കൊരു ക്ലാസ് എടുക്കും. എന്തൊക്കെയാണ് ഇവിടെ ചെയ്യണം, എന്തൊക്കെയാണ് ഇവിടുത്തെ സേഫ്റ്റി, അങ്ങനെ. ഈ ചേട്ടനാണ് ഞങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നത്. ശാരീരികമായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നാമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റാഫ് ഉണ്ടാകും, അവരെ ഇൻഫോം ചെയ്തിട്ട് പുറത്തിറങ്ങും. ഫസ്റ്റ് എയ്ഡ് അവൈലബിൾ ആണ്, റീ എൻട്രി അനുവദിക്കുന്നത്. ഫോട്ടോഗ്രാഫി ഉണ്ട്, കോപ്പി ഷോപ്പ് ഉണ്ട്, രണ്ടിനും സെപ്പറേറ്റ് ചാർജബിൾ ആണ്. അപ്സ്റ്റേലാണ് നമുക്ക് കംപ്യൂട്ടർ ജാക്കറ്റ് ഗ്ലൗസിൽ അയച്ചു മാറ്റേണ്ടത്. അയച്ചു മാറ്റുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിലവിലുള്ള ഒന്നും മിസ്സാവാതെ നോക്കുക. എന്തെങ്കിലും മിസ്സായി കഴിഞ്ഞാൽ അവന് ഇൻഫോം ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ മഞ്ഞുകൂടാരത്തിലേക്ക് പോകാൻ പോവാണ്. ഫ്രണ്ട്സ്, അതിൻ്റെ ഉള്ളിൽ നല്ല രസമാണ് കാണാൻ. ഭയങ്കര തണുപ്പും. ഫ്രണ്ട്സ്, നമ്മൾ സാധാരണ കാണും മണ്ണല്ലേ, ഇപ്പം നമ്മൾ കാണുന്നത് മഞ്ഞാണ്. ഇവിടെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്, സ്ലൈഡ്സ് ഉണ്ട്, പിന്നെ ഒരു ടയർ നിന്നിട്ട് ഇങ്ങനെ റൗണ്ട് അബൌട്ട് പോലെ ഇങ്ങനെ കൊണ്ടുപോകും. പിന്നെ ഒരു ഇഗ്ലു ഉണ്ട്, സ്നോമാൻ ഉണ്ട്,
പിന്നെ ഒരു സ്ലൈഡ് ഉണ്ട്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ പറഞ്ഞ ടയർ. ഇരുന്നിട്ടിങ്ങനെ റൗണ്ട് കൊണ്ടുപോകും. ആദ്യം സ്ലോ, പിന്നെ സ്പീഡ്, പിന്നെ ഹൈ സ്പീഡ്, പിന്നെ ഹയർ സ്പീഡ്. ഫ്രണ്ട്സ്, ഞാൻ കയറി ഇരുന്നപ്പോഴേക്കും തന്നെ അമ്മയനീനും അപ്പുറത്ത് കയറിയിരുന്നു. എന്നിട്ടിങ്ങനെ റൗണ്ടായിട്ട് കറങ്ങി തുടങ്ങി. ആദ്യം എനിക്ക് സ്പീഡിലിരുന്ന്, പിന്നെ സ്പീഡ് കൂടിയപ്പോൾ ചെറിയൊരു പേടിയുണ്ടായിരുന്നു. റെഡി, 1 2 3 സ്റ്റാർട്ട്. ഞാൻ കറങ്ങാൻ പോവാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. ഞാൻ പറഞ്ഞ പോലെ ഇത് പയ്യാണ് പോകുന്നത്. പിന്നെ നിങ്ങൾ കണ്ടു, ഇത്തിരി സ്പീഡായി തുടങ്ങി, പിന്നെ ഇത്തിരി സ്പീഡ്, സ്പീഡ് കൂടി. അനിയൻ ഇതിൽ കയറിയപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇവിടുത്തെ മഞ്ഞൊന്ന് എടുക്കാൻ പോവാണ്. ഗ്ലൗസ് ഇട്ട് അറിയണം, കയ്യിൽ അറിയാൻ പറ്റിയില്ല, പക്ഷെ നല്ല തണുപ്പുണ്ട്. ഇവിടെ നമ്മുടെ ഫോട്ടോസൊക്കെ എടുക്കാൻ ഒരു അങ്കിളുണ്ട്. വേണേ നമുക്ക് പോകാൻ നേരത്ത് ആ ഫോട്ടോ എടുക്കാം, പക്ഷെ എൻ്റെ പ്രൈസ് ഇത്തിരി കൂടുതലാണ്. എൻ്റെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു ഫ്രണ്ട്സ്. പിന്നെ അച്ഛൻ്റെ, അമ്മയുടെ, അനിയൻ്റെ എല്ലാവരുടെയും ഫോട്ടോസ് എടുത്ത്. പക്ഷേ ഞങ്ങൾ അങ്കിളുടെ ഒരു ഫോട്ടോയാണ് വാങ്ങിയുള്ളൂ. ഫ്രണ്ട്സ്, അനിയനെ കണ്ട അമ്മയുടെ ഇറങ്ങിയിട്ടില്ല, തണുത്ത് വിറച്ചിരിക്കുകയാണ്. സീങ്കിളാണെങ്കിൽ എന്നെ കളിക്കാൻ പോലും വീഴണില്ല, ഫുൾ ടൈം ഫോട്ടോ എടുക്കലാണ്. ഫ്രണ്ട്സ്, ഇഗ്ലു കയറി ഫോട്ടോ എടുത്തപ്പോഴാണ് പാട്ടൊക്കെ വന്നു തുടങ്ങിയത്. ഞാൻ അവിടുത്തെ മഞ്ഞൊക്കെ എടുത്തിട്ട് അച്ഛൻ്റെ മേത്തേക്ക് എറിഞ്ഞ്. ഫ്രണ്ട്സ്, ഞാൻ മഞ്ഞെടുക്കണമെങ്കിലും ഗ്ലൗസ് ഇട്ട് കാണാൻ എനിക്കത് അറിയാൻ പറ്റില്ല, പക്ഷെ തണുപ്പ് മാത്രം കിട്ടുന്നുണ്ട്. എൻ്റെ അനിയൻ ആദ്യമായിട്ട് ഇത്രയും തണുപ്പുള്ള ഒരു റൂമിൽ വന്നേക്കണത്. അത് കാരണം അവൻ ഇതെന്ത് റൂമാണെന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ചിരി വന്നിട്ട് വയ്യ. അവനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണണ്ട. ഇനി ഞാൻ സ്റ്റെപ്പ് കയറി മുകളിലെത്തി. ഒരു സ്ലൈഡ് ഉണ്ട്, അത് നമ്മൾ മാറ്റിലിരുന്നിട്ട് അല്ലെങ്കിൽ ഒരു ടയറിലിരുന്നിട്ട് ഉന്തിയിടും. അതെനിക്ക് പേടി ഉണ്ടായിരുന്നു, പിന്നെ അവിടെ മാറി. ഇതാണ് ഫ്രണ്ട്സ് ആ സ്ലൈഡ്. ഞാനിപ്പോൾ താഴേക്ക് പോവും, പിടിച്ചിരിക്കണം. ദേ പോണ്. അവിടെ ചെല്ലുമ്പോൾ നമ്മൾ മുകളിലോട്ട് തെറിച്ചു പോണ പോലെയുണ്ട്.
അത് കഴിഞ്ഞിട്ട് അനിയനെ കുറച്ച് കളിപ്പിക്കാൻ വേണ്ടി ഇവിടെ ഒരു പാർക്കുണ്ട്, അതിൽ കൊണ്ടുപോയി. അവരാണെങ്കിൽ എല്ലാത്തിലും കയറി കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. ചെറിയ പേടിയും ഉണ്ട്. ഫ്രണ്ട്സ്, ഞാൻ സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി അമ്മ സ്ലൈഡ് ചെയ്യാൻ പോകട്ടോ. അമ്മ ഇവിടെ ഇരുന്ന്, അമ്മയ്ക്കാണെങ്കിൽ ചെറിയ പേടിയുണ്ടെന്ന് തോന്നാണ് കണ്ടിട്ട്. ഫ്രണ്ട്സ്, ആ അങ്കിള് അമ്മേനെ തള്ളി ആ സൈഡിലേക്ക് ഇടാനാണ്. അമ്മയ്ക്ക് പേടി വന്നിട്ട് അവിടെ ഒച്ച ഉണ്ടാക്കി. ഫ്രണ്ട്സ്, ഞങ്ങൾ ഇവിടുത്തെ സ്ലൈഡിലൊക്കെ കളിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ഇവിടെ ഫോഗ് അടിക്കാൻ തുടങ്ങി. പിന്നെ നല്ല പാട്ടും. പിന്നെ നമുക്കാണെങ്കിൽ ഞങ്ങൾ തണുപ്പടിച്ചുകൊണ്ടിരിക്കുന്നു. ശരിക്കും ഇവിടെ 1 മണിക്കൂർ സ്റ്റേ ചെയ്യാം. പക്ഷെ ഞങ്ങൾക്ക് അരമണിക്കൂറായിട്ട് ഞങ്ങൾക്ക് ഭയങ്കര തണുപ്പായിപ്പോയി. പിന്നെ ഫോഗ് അടിച്ചപ്പോഴാണ് ഞങ്ങൾ തണുപ്പ് കൂടിയത്. ഫ്രണ്ട്സ്, തണുപ്പ് കൂടിയപ്പോഴേക്കും ഞങ്ങൾ ഇറങ്ങി. അരമണിക്കൂറായപ്പോഴേക്കും ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റാത്ത തണുപ്പായി. അപ്പോഴേക്കും ഞങ്ങൾ അവിടുത്തെ അങ്കിൾമാർക്കൊക്കെ ടാറ്റ കൊടുത്ത് ഇറങ്ങി. സ്നോ സ്റ്റോം 1 ടൈം പോയി എൻജോയ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി സ്ഥലമാണ്. പിന്നെ നിങ്ങൾ പോകുമ്പോൾ നല്ല കട്ടിയുള്ള ജാക്കറ്റ് എന്തെങ്കിലും ഇട്ട് പോകണം. പിന്നെ കൂടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിച്ച് പൊളിക്കാം. ആ തണുപ്പുള്ള രാജ്യത്ത് പോയ ഫീലിംഗ് നമുക്ക് സ്നോ സ്റ്റോമിൽ പോകുമ്പോൾ കിട്ടും. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ഡ്രസ്സൊക്കെ മാറിയപ്പോഴേക്കും ഒരു ചെറിയ മഴ വന്ന് പോയണ്ടായിരുന്നു. നിങ്ങളും സ്നോ സ്റ്റോമിൽ പോയി എക്സ്പീരിയൻസ് ഒക്കെ കമൻറ്റ് ചെയ്യണം. എൻ്റെ ഫ്രണ്ട്സേ, ഞങ്ങൾ വിറക്കിയായിരുന്നു. അവിടെ ഞങ്ങൾക്ക് സ്ലൈഡ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു സ്ഥലത്ത് നിന്നിട്ട് പയ്യെ കറക്കിയിട്ട് പിന്നെ സ്പീഡാണ് ഐസ്ക്രീം. പിന്നെ ഞങ്ങൾ മുകളിൽ പോയിട്ട് ഒരു ടയറിൽ ഇരുന്നിട്ട് അവിടെ സ്പീഡിൽ തിരിച്ചു. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തിരിച്ചു പോകാം. ശരിക്കും 1 മണിക്കൂറാണ് ഇതിന് സമയം. പക്ഷെ ഞങ്ങൾക്ക് അരമണിക്കൂർ നിൽക്കാൻ പറ്റിയുള്ളൂ. അത്രയ്ക്കും തണുപ്പായി. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ. ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.